മുടക്കുഴ പഞ്ചായത്തിൽ എസ്സി വിഭാഗക്കാർക്കായി എത്തിച്ച കട്ടിലുകൾ തുരുമ്പെടുത്ത് നശിക്കുന്നതായി പരാതി. എന്നാൽ കഴിഞ്ഞ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും കട്ടിലുകൾ നൽകിയതായും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. ഗ്രാമസഭ കൂടാൻ കഴിയാത്തതും പദ്ധതിക്ക് തിരിച്ചടിയായതായും പ്രസിഡന്റ്. മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം പട്ടികജാതിക്കാർക്കായി കട്ടിൽ അനുവദിച്ചിരുന്നു. ഇതുപ്രകാരം ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് കൃത്യമായി കട്ടിലുകൾ വിതരണം നടത്തിയതായും പ്രസിഡന്റ് പറഞ്ഞു. ശേഷിക്കുന്ന 36 കട്ടിലുകളോളം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത്തവണ ഗ്രാമസഭ കൂടാൻ കഴിയാത്തത് വലിയ തിരിച്ചടിയായി. എന്തായാലും പട്ടികജാതി വിഭാഗക്കാരുടെ മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കി കമ്മിറ്റി അംഗീകരിച്ചു കഴിഞ്ഞതായും പ്രസിഡന്റ് പറഞ്ഞു. എന്തായാലും ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ച് കഴിഞ്ഞ വർഷം യാതൊരു ആലോചനയുമില്ലാതെ ഇറക്കി വെച്ച കട്ടിലുകൾ തുരുമ്പെടുത്ത് നശിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഇടത് വലത് രാഷ്ട്രീയ കളികളാണ് ഇത്തരം ദുരവസ്ഥ പഞ്ചായത്തിൽ നടനമാടുന്നതിന് കാരണം. ഇനി നിസ്സാര ദിവസങ്ങളെ തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ളൂ. അതിനുള്ളിൽ പാവപ്പെട്ടവരായിട്ട് പഞ്ചായത്ത് അതിർത്തിയിൽ താമസിക്കുന്ന നിർധനരായവർക്ക് സർക്കാർ അനുവദിച്ച കട്ടിലുകൾ അനുവദിക്കണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് PKV സ്മാരക ജനസേവന പ്രവർത്തകർ അധികൃതർക്ക് പരാതി നൽകിയതായും പറയുന്നു. പാവപ്പെട്ടവർക്കുള്ള കട്ടിലുകൾ ഇനിയും വിതരണം ചെയ്യാത്ത പക്ഷം ശക്തമായ സമര പരിപാടികൾക്ക് ഒരുങ്ങുകയാണ് പ്രവർത്തകർ. എസ്സി വിഭാഗം കട്ടിലുകളെ കുറിച്ച് ധാരാളം ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആക്ഷേപങ്ങൾക്ക് ഒരു മറുപടി എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ പദ്ധതിയാണ്, കഴിഞ്ഞ വർഷത്തെയുള്ള ലിസ്റ്റിലുള്ളവർക്ക് മുഴുവൻ കട്ടിൽ കൊടുത്തു. ബാക്കിയുള്ള കട്ടിലാണ് ഇവിടെ കഴിഞ്ഞ വർഷം ഇറക്കി വെച്ചേക്കുന്ന കട്ടിലാണ്, ബാക്കിയുള്ള കട്ടിൽ മുഴുവനാണ് ഇവിടെ ഇരിക്കുന്നത്. ഏകദേശം 42 കട്ടിലോളം 36 കട്ടിലോളം ഇവിടെ ഇപ്പോൾ ഇരിപ്പുണ്ട്. അത് നമുക്ക് ഈ തവണ ഗ്രാമസഭ കൂടാൻ പറ്റാത്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, ലിസ്റ്റ് കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിനനുസരിച്ച് ഇപ്പോൾ എസ്സി വിഭാഗ ആളുകൾക്ക് തന്നെ, പാവപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് തന്നെ ആ കട്ടിലുകൾ എത്തുന്നതായിരിക്കും. ന്യൂസ് ഡെസ്ക്, പെരുമ്പാവൂർ.